ഇത് ഈ കമ്പിളി നാരങ്ങ ഉണ്ടോ? ഈ കമ്പിളി നാരങ്ങയുടെ തൊണ്ട് കൊണ്ട് നമുക്ക് അച്ചാർ വയ്ക്കാം. അടിപൊളി രുചിയിലുള്ള കമ്പിളി നാരങ്ങയുടെ തൊണ്ട് കൊണ്ടുള്ള അച്ചാർ. ഇനി കമ്പിളി നാരങ്ങ നമ്മൾ കഴിച്ച് കഴിയുമ്പോൾ തൊണ്ടൻ കളയണ്ട, ചെറുതായിട്ട് ഇങ്ങനെ സ്ക്വയർ ക്യൂബ്സ് ആയിട്ട് അരിഞ്ഞെടുക്കണം. നമ്മൾ സാധാരണ അച്ചാറിന് അരിയുന്ന പോലെ തന്നെ ഇതും അങ്ങോട്ട് അരിഞ്ഞെടുക്കുക. ഇനി ചേരുവകൾ പറയാം. കുറച്ച് പച്ചമുളക് അരിഞ്ഞെടുത്തിട്ടുണ്ട്, കുറച്ച് ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്, പിന്നെ കുറച്ച് മുളക് പൊടി, കുറച്ച് കായപ്പൊടി, കുറച്ച് വറ്റൽമുളക്, കുറച്ച് ഉലുവാപ്പൊടി, ഒരു ചെറിയ ശർക്കര നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്, കുറച്ച് കറിവേപ്പില, പിന്നെ ഒരു പുളി നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്, ആവശ്യത്തിന് ഉപ്പ് എടുത്ത് വെച്ചിട്ടുണ്ട്, കുറച്ച് വെളിച്ചെണ്ണ വെച്ചിട്ടുണ്ട്. ഒരു ചീനച്ചട്ടി നമ്മൾ അടുപ്പത്ത് വെച്ചിട്ട് എണ്ണ ഒഴിച്ചിട്ട് എണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് നമ്മൾ വറ്റൽമുളക് ചേർക്കും, കുറച്ച് കറിവേപ്പില ചേർക്കും, കുറച്ച് കടുകും ചേർക്കും. നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള പച്ചമുളക് ചേർക്കും, ഒപ്പം നമ്മൾ ആ ഇഞ്ചിയും ചേർക്കും. നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക, ഒന്ന് വഴറ്റിയെടുക്കണം ആദ്യം. അങ്ങനെ ഇഞ്ചിയും പച്ചമുളകും നന്നായിട്ട് വഴഞ്ഞു വരുമ്പോൾ അതിനകത്തേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള കമ്പിളി നാരങ്ങയുടെ തൊണ്ട് ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. അതിലേക്ക് നമ്മൾ ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്, ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ടുണ്ട്. ഒരു അടപ്പിന് അടച്ചു വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഒരു 5 മിനിറ്റ് ഗ്യാപ്പിൽ ഈ ഒരു കമ്പിളി നാരങ്ങയുടെ തൊണ്ട് ഒന്ന് വാടി വരുന്ന കാണുമ്പോൾ അതിലേക്ക് നമ്മൾ ആ പുളി പിഴിഞ്ഞൊഴിക്കും. നമ്മൾ ഒരു ചെറിയ ബോളിൽ പുളിയെടുത്ത് ഒരു വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ആ പുളി പിഴിഞ്ഞ് ആ അരിച്ച വെള്ളം അതിനകത്തേക്ക് ചേർത്ത് നന്നായിട്ട് ഇളക്കിയെടുക്കുക. അതിലേക്ക് നമ്മൾ ആവശ്യത്തിന് മുളക് പൊടിയും ചേർക്കും, കുറച്ച് ഉലുവാപ്പൊടിയും ചേർക്കും. ഇനി സ്വല്പം കായപ്പൊടി ചേർക്കാം. നമ്മൾ നേരത്തെ ചീകി വെച്ചിട്ടുള്ള ശർക്കരയും ചേർക്കാം, കുറച്ച് നല്ലെണ്ണയും ചേർത്ത് ഈ ഒരു അച്ചാർ നമുക്ക് ഫിനിഷ് ചെയ്യാം. അപ്പോൾ വെറൈറ്റി അച്ചാറൊക്കെ വേണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്തോളൂ. വീണ്ടും കാണാം പുതിയ ചില കാഴ്ചകളായിട്ട്.